ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നസ്തപ്രായേഷ ഭദ്രേഷോ നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തേ ഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധൈക്രമപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പിന്നെ ആരെങ്കിലും കയറിയിട്ടുണ്ടോ? നമ്മുടെ ഹോസ്റ്റ് ആകേണ്ടവര്. ഹരേ കൃഷ്ണ. കോഹോസ്റ്റ് ആകേണ്ടവരൊന്നും കയറിയിട്ടുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് മാതാജി പ്രണാം മാതാജി, ഞാൻ കയറിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്തോണേ മാതാജി. ഇപ്പൊ കണ്ടു ഞാന്. കണ്ടോ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചുകൊണ്ടിരുന്ന എന്താണ്? ഇന്നലെ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ. അർജുനന് 5 കാരണങ്ങൾ അർജുനൻ നിരത്തിയിരുന്നു യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടല്ലേ? അതിൽ ഒന്നാമത്തെ കാരണം എന്തായിരുന്നു? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ കാരണം ഗുരുക്കന്മാരെ അതെ, ഗുരുക്കന്മാരെ പിതാമഹന്മാരെയും കൊല്ലേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഒരു സന്തോഷം കിട്ടത്തില്ല. ആദ്യത്തെ എന്താണ്? അവരോട് എന്ത് തോന്നിയെന്നാ പറഞ്ഞത്? അനുകമ്പയല്ലേ മാതാജി? ഹരേ കൃഷ്ണ. അനുകമ്പ അല്ലേ? അനുകമ്പ തോന്നി. അനുകമ്പ, സഹതാപം. അപ്പൊ ഈ അനുകമ്പ അല്ലെങ്കിൽ കമ്പാഷൻ അല്ലെ? അപ്പൊ ഈ കമ്പാഷൻ
തകർത്ത് കളഞ്ഞു ഭഗവാന്റെ തത്വജ്ഞാനത്തിലൂടെ അല്ലെ. അപ്പം ആദ്യത്തേതിൽ നമ്മൾ ഇന്നലെ പഠിച്ചത് എന്താണ്? ഭഗവാൻ തത്വജ്ഞാനം പകർന്നു കൊടുക്കുകയായിരുന്നു. ഏതിനെ കുറിച്ചുള്ള തത്വജ്ഞാനമാണ്? ഹരേ കൃഷ്ണ, ഏതിനെ കുറിച്ചുള്ള? ആരാണ്? സൗദാമിനി മാതാജി മ്യൂട്ട് ചെയ്തോളൂ. സൗദാമിനി മാതാജി മ്യൂട്ട് ചെയ്യും. മാതാജിയുടെ ശബ്ദം ഭയങ്കരമായിട്ട് വരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്തിനെ കുറിച്ചുള്ള ആത്മജ്ഞാനം നൽകിയത്? ഹരേ കൃഷ്ണ, പെട്ടെന്ന് പറഞ്ഞോളൂ. ആത്മാവിനെ കുറിച്ചിട്ടല്ലേ? ആത്മാവിനെ കുറിച്ചും ശരീരവും ആത്മാവും കുറിച്ച്. ആത്മാവ് എന്താണ്? ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആത്മാവിന്റെ സവിശേഷതകൾ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ. അതിലേതെങ്കിലും 1-2 സവിശേഷത പറഞ്ഞോളൂ. ആത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കഴിയില്ല. ആത്മാവ് അചഞ്ചലമാണ്, നിത്യനാണ്, ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല അല്ലെ. അപ്പൊ ജനിക്കുന്നില്ലെങ്കിൽ പിന്നെ മരണമില്ല. അപ്പൊ ആത്മാവിന് ജനനമില്ല, അത് ശാശ്വതമാണ്. അങ്ങനെ ഒരു 9 കാര്യങ്ങൾ ആത്മാവിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അർജുനന്റെ അടുത്ത് പറയുകയാണ്, അപ്പൊ നീ ധൈര്യമായിട്ട് അവരെല്ലാം വധിച്ചോളൂ. കാരണം എന്താണ്? അവരുടെ ശരീരം ഏതുപോലെയാണ്? നമ്മുടെ പഴകിയ ഉടുപ്പുകൾ പോലെയാണ് അല്ലെ. അപ്പൊ ഉടുപ്പ് മാറ്റുന്നത് പോലെ ആത്മാവ് എന്ത് ചെയ്യുന്നു? ശരീരം മാറ്റുന്നു. അപ്പം നമ്മുടെ ശരീരത്തിന് ഏതാണ് ക്ഷയം സംഭവിക്കുമ്പോ, ഉപയോഗശൂന്യമാകുമ്പോ ആത്മാവ് എന്ത് ചെയ്യുന്നു? ആ ശരീരം വിട്ടിട്ട് വേറൊരു പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് നമ്മൾ ദേഹാന്തര പ്രാപ്തി എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ആത്മാവിന് മരണമില്ല. ഈ കാണുന്നതെല്ലാം ഏതാണ്? ആത്മാവിന്റെ പുറന്തോടായിട്ടുള്ള ശരീരമാണ്. അതിനെ നിനക്ക് വധിക്കാം. അപ്പൊ നീ അവരോടൊന്ന് അനുകമ്പ കാണിക്കേണ്ട കാര്യമില്ല. നീ എണീക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ. അപ്പൊ അതാണ് ആദ്യത്തെ 20 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ 2ാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുന്നു. 2ാമത്തെ ഘട്ടത്തിൽ ഏതൊക്കെയാന്നാ പറഞ്ഞ കർമ്മങ്ങൾ? എങ്ങനത്തെ കർമ്മങ്ങളാ പറഞ്ഞത്? ഹരേ കൃഷ്ണ. 2 തരം കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു. സകാമകർമ്മ അല്ലെ, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മവും. പിന്നെ ഏതാണ്? പിന്നെ 2ാമത്തേത് നിഷ്കാമകർമ്മം, നൈഷ്കാമ്യം കർമ്മ അല്ലെ. നിഷ്കാമകർമ്മ, ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മം. അപ്പൊ ആദ്യം വരുന്നത് ഏതാണ്? ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അതെന്താണ്? സകാമ കർമ്മം എന്ന് പറയുമ്പോ ഇവിടെ അർജുനൻ പറഞ്ഞു, എനിക്ക് ഒരു എൻജോയ്മെന്റും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ. അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ യുദ്ധം ചെയ്തോളൂ, നിനക്ക് ആവശ്യത്തിന് എൻജോയ്മെന്റ് കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഫലം ഇച്ഛിച്ചുകൊണ്ട് തന്നെ നീ യുദ്ധം ചെയ്തോളൂ എന്നാണ് ഇവിടെ വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 31ാമത്തെ ശ്ലോകം, സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമാദി യുദ്ധാത് ശ്രേയോ അന്യക്ഷത്രിയസ്യ ന വിദ്യതേ സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമാദി ശ്രേയോ അന്യക്ഷത്രിയസ്യ ന വിദ്യതേ. അപ്പൊ ഇത് പറയുന്ന സ്വധർമ്മ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ നീ എന്താണ്? അതിനൊക്കെ യുദ്ധം ചെയ്യാനുള്ള മടിയെല്ലാം മാറ്റിവെച്ചോളൂ. ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നത്. അപ്പൊ നീ നിന്റെ ഏതാണ് കുലധർമ്മം, ക്ഷത്രിയനായിട്ടുള്ള വർണ്ണത്തിന്റെ ധർമ്മം, അല്ലെങ്കിൽ നീ ആരാണ്? ഗൃഹസ്ഥനാണ് അല്ലെ, ഗൃഹസ്ഥാശ്രമിയാണ്. സന്യാസമൊന്നും സ്വീകരിക്കേണ്ട പ്രായമായിട്ടില്ല, നിന്റെ ഉത്തരവാദിത്തങ്ങൾ ഇനി കിടപ്പുണ്ട്. അപ്പൊ നീ എന്താണ്? ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നീ നിന്റെ കടമ നിർവഹിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? കടമ നിർവഹിക്കുമ്പോൾ ക്ഷത്രിയൻ എന്നുള്ള തരത്തിൽ കർമ്മം ചെയ്യുമ്പോ, സ്വധർമ്മം ചെയ്യുമ്പോ വേറൊരു റീസണും പറഞ്ഞിരുന്ന അർജുനൻ. എന്താണ്? ഫാമിലി ട്രഡീഷൻ എല്ലാം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ. ഹരേ കൃഷ്ണ. ആര് ഷെയർ ചെയ്യാമെന്ന് ഓർമ്മിപ്പിച്ചില്ലല്ലോ. ഫാമിലി ട്രഡീഷൻ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ.
അപ്പൊ ഫാമിലി ട്രഡീഷൻ ഇവിടെ നഷ്ടപ്പെടത്തില്ല എന്നാണ് ഇതിലൂടെ പറയുന്നത്. കാരണം എന്താണ്? നീ നിന്റെ ധർമ്മം ചെയ്താല് മറ്റുള്ളവർ നിന്നെ മാതൃകയാക്കും. അപ്പൊ ക്ഷത്രിയ ധർമ്മം നിറവേറ്റുമ്പോ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു? അതേ പാത പിന്തുടരും അല്ലെ? അപ്പൊ ഇവിടെ ഏതാണ്? നമ്മുടെ പാരമ്പര്യമൊന്നും നശിക്കുന്നില്ല, കുടുംബ പാരമ്പര്യമൊന്നും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ രാജാവ് അങ്ങനെ രാജകുമാരനാണ്. അപ്പൊ രാജകുമാരൻ അത് ചെയ്യുമ്പോ മറ്റുള്ളവരും അതേ പാത പിന്തുടരും. അപ്പൊ എന്ത് വരുന്നില്ല? കുലധർമ്മം നശിക്കുന്നില്ല. നീ അവർക്ക് മാതൃകയായിക്കോളൂ, യുദ്ധം ചെയ്യൂ, എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, ഹരകൃഷ്ണ ഇവിടെ ശ്ലോകം ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ബുക്ക് നോക്കി വായിക്കാം. യദ്യക്ഷയാ ചോപന്നം സ്വർഗദ്വാരം അപാമൃതം സുഖിന ക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. 32ാമത്തതില് അർജുനനോട് വീണ്ടും ഭഗവാൻ പറയുന്നു, ഏതാണ്? പാർത്ഥ, ക്ഷത്രിയർക്ക് കിട്ടുന്ന ഒരു അവസരമാണ് യുദ്ധം അല്ലെ? അവരുടെ ധർമ്മം ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ് യുദ്ധം. ഇത് യാദൃച്ഛികമായി വീണ് കിട്ടിയതാണ് ഈ യുദ്ധത്തിനുള്ള അവസരം. അത് കിട്ടിയാല് ക്ഷത്രിയന്മാർ സാധാരണ എന്താണ്? സന്തുഷ്ടരാണ്. എന്തെന്നാൽ എന്താണ്? ഒന്നുകിൽ യുദ്ധത്തില് വീരമൃത്യു വരിക്കും അല്ലെ? പരാജയപ്പെടുക എന്ന് വെച്ചാൽ അവിടെ പുറംതിരിഞ്ഞ് ഓടുകയല്ല ചെയ്യുന്നത്, നേരിട്ട് യുദ്ധം ചെയ്ത് പരാജയം വാങ്ങും, വീരമൃത്യു വരിക്കും ഒന്നുകിൽ. അപ്പൊ അവർക്ക് എന്താ കിട്ടുക? സ്വർഗ കവാടം അവർക്കായി തുറക്കപ്പെടും എന്നാണ്. അപ്പൊ അവിടെയും നിനക്ക് എന്താണ്? ആസ്വാദനമാണ് വരുന്നത്. അപ്പൊ എനിക്ക് ആസ്വദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. നിനക്ക് ആസ്വദിക്കാം. കാരണം എന്താ? നീ സ്വർഗത്തിലേക്ക് പോകും. രണ്ടാമത് പറയുന്നു, നീ ജയിക്കുകയാണെങ്കിൽ, നീ വില്ലാളി വീരനാണല്ലേ, നീ തീർച്ചയായിട്ടും ജയിക്കും. ജയിച്ചാൽ നിനക്ക് എന്താ കിട്ടുക? രാജ്യമാണ് കിട്ടുക അല്ലെ? അപ്പൊ ഈ ബ്രദേഴ്സിന് എല്ലാവർക്കും കൂടി ഹസ്തിനപുര സാമ്രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. അപ്പോഴും സന്തോഷമല്ലേ കിട്ടുക എന്നാണ്. അപ്പൊ എങ്ങനെയായാലും ജയിച്ചാലും തോറ്റാലും സന്തോഷമാണ്, ആനന്ദമാണ് കിട്ടുക അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്താണ് അർജുനൻ പറഞ്ഞു? അടുത്ത കാരണം എന്ത് ചെയ്തു? അതിനെ ഭഗവാൻ തള്ളിക്കളഞ്ഞു, ഇല്ലായ്മ ചെയ്തു. ഏതാണ്? എനിക്ക് സന്തോഷം കിട്ടത്തില്ല എന്നുള്ളത്. അപ്പൊ യുദ്ധം ചെയ്ത് ജയിച്ചാൽ രാജ്യം, യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ സ്വർഗം. രണ്ടും ഒരേപോലെ സന്തോഷം കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? അതുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യും. ഇപ്പൊ 32ാമത്തെ ഇവിടെ തന്നിട്ടുണ്ട് 3 കാര്യം. ഇതിലൊക്കെ ഓരോ അർജുനൻ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ നിഷേധിക്കുന്നതാണ്. അപ്പൊ ഇവിടെ 32ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? സ്വർഗ കവാടം തുറക്കപ്പെടും അല്ലെ? അപ്പൊ യുദ്ധത്തിൽ ജയിച്ചാല് ഇവിടെ രാജാവാവ്, പരാജയപ്പെട്ട സ്വർഗ കവാടം ലഭിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ എൻജോയ്മെന്റ് ഇല്ല എന്നുള്ളത്, ആസ്വാദനമില്ല എന്നുള്ളത് തള്ളിക്കളഞ്ഞു എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത 33ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. അധചേത്രമിമം ധർമ്മ്യം സംഗ്രാമം കരിഷ്യതേ തദസധർമ്മം കീർത്തിം ച ഹിത്വാ പാപം അവാപ്സ്യസേ. നിന്റെ ധർമ്മം എന്താണ്? ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? കൃഷ്ണ, ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക. അപ്പൊ നീ യുദ്ധം ചെയ്തില്ലെങ്കിലോ നീ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, നിന്റെ ധർമ്മം നീ ചെയ്യുന്നില്ല, അത് നിനക്ക് പാപം കൊണ്ടുവരും. അപ്പൊ നീ ഇവരെ വധിച്ചാലല്ല പാപം കൊണ്ടുവരുന്നത്, മറിച്ച് എന്താണ്? ഇവരെ വധിച്ചില്ല എങ്കിലാണ് നിനക്ക് പാപം കിട്ടുക. അപ്പോഴാണ് നീ നരകത്തിൽ പോവുക. അർജുനൻ പറഞ്ഞു, ഞാൻ ഇവരെ വധിച്ചാ പാപമാകും, അതെനിക്ക് നരകത്തിലേക്ക് പോകേണ്ടി വരും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, നീ യുദ്ധം ചെയ്തില്ല എങ്കിലാണ് നിനക്ക് പാപം വരുന്നത്, അതുകൊണ്ട് നീ നിന്റെ ധർമ്മം നിറവേറ്റു എന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത് പിന്നെ പറയുന്നു അകീർത്തിം 34 അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ച അകീർത്തിർ മരണം അതിരിച്യതേ. അപ്പൊ ഇവിടെ വേറെ ഒരു ക്ഷത്രിയന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ 34ാമത്തെ പറയും. 33 കിടക്കുന്ന ധാർമ്മികമായ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേറും, യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഇവിടെ യശസ് നഷ്ടപ്പെടുന്ന കാര്യം 34ാമത്തെ ശ്ലോകത്തിലാണ് വരുന്നത്.
അകീർത്തിർ അല്ലെ, മരണാത് ഏതാണ് അതിരിച്ചത് എന്നാണ്. അപ്പൊ ഒരു യുദ്ധവീരൻ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. നീ യുദ്ധകളത്തിൽ നിന്ന് സഹതാപം തോന്നി പിന്മാറുകയാണെങ്കിൽ ആളുകൾ എന്താ വിചാരിക്കാം? നീ ദ്രോണരെയും പിന്നെ ആരാണ് ഭീഷ്മർ അവരെ എല്ലാം കണ്ട് ഭയന്നിട്ടാണ് നീ പുറംതിരിഞ്ഞ് ഓടുന്നത്, യുദ്ധം ചെയ്യാതിരിക്കുന്നത് എന്നായിരിക്കും പറയുക. നിന്നെ ജനങ്ങളെല്ലാം പഠിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ അകീർത്തി, അപമാനം സഹിക്കാനായിട്ട് ആർക്ക് പറ്റത്തില്ല? മാന്യ വ്യക്തികൾക്ക് പറ്റത്തില്ല. ക്ഷത്രിയ പ്രത്യേകിച്ചും അവരുടെ ധർമ്മമാണ് യുദ്ധം എന്ന് രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്നതാണ് അല്ലെ. അപ്പോൾ നാണക്കേട് മറ്റുള്ളവർ പുച്ഛിക്കും. അത് കാരണം അത് കൂടുതൽ അപമാനം വരുത്തും. അതുകൊണ്ട് നീ തീർച്ചയായും യുദ്ധം ചെയ്യുക എന്നാണ് പറയുന്നത്. 35-ാമത്തെ ശ്ലോകം. ഭയാദൃണാദുപരതം ചിന്തേതോ മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതോ ഭൂതോ യാസി ശിലാഘവം. അപ്പൊ ഇവിടെ ഭയം കൊണ്ട് മാത്രമാണ് യുദ്ധത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. ഇവിടെ 3 കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. മഹാരഥന്മാർ ഒന്നാരാണ്? അദ്ദേഹത്തിന്റെ ഗുരു തന്നെയായ ദ്രോണറാണ് അല്ലെ. ദ്രോണറുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് അല്ലെ. രാത്രിയിലും പകലും പകല് പോലെ തന്നെ രാത്രിയിലും യുദ്ധം പഠിപ്പിച്ച ആളാണ് അല്ലെ. ആയോധന വിദ്യ പഠിപ്പിച്ച ആളാണ്. ദിവ്യമായിട്ടുള്ള ആയുധങ്ങൾ, ബ്രഹ്മാസ്ത്രം പോലെ ഉള്ളതെല്ലാം കൊടുത്തിട്ടിരിക്കുന്നതാണ്. അത്രയ്ക്ക് അർജുനനെ കുറിച്ച് മഹത്വം, ഉന്നതനാണ് എന്നാണ്, യുദ്ധവീരനാണെന്ന് ആരംഗീകരിച്ചിട്ടുണ്ട്? ഒരു ഗുരുവിന്റെ അംഗീകാരമാണ് അല്ലെ. അതാണ് ഏറ്റവും വലിയ അംഗീകാരം. അപ്പൊ ദ്രോണർ അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് വേറെ എന്ത് വേണം? പോരാഞ്ഞിട്ട് ദേവന്മാരായിട്ടുള്ള ശിവനും ഇന്ദ്രനും രണ്ടുപേരും നിന്നെ എന്ത് ചെയ്തു? അനുമോദിച്ചിട്ടുണ്ട്. ശിവൻ പാശുപതാസ്ത്രം കൊടുത്തു അല്ലെ, ശിവനെ പരാജയപ്പെടുത്തി. അപ്പൊ ദിവ്യാസ്ത്രങ്ങളൊക്കെ കിട്ടാനായിട്ട് തപസ് ചെയ്തിരുന്നപ്പോഴാണ് ശിവൻ വേഷം മാറി ഒരു കാട്ടാളന്റെ വേഷത്തിൽ വന്ന് അർജുനനോട് യുദ്ധം ചെയ്തത്. ഒരു പോത്തിനെ ചൊല്ലി അല്ലെ. ആരാണ് ആദ്യം പോത്തിനെ അമ്പെയ്ത് വീഴ്ത്തിയത് എന്നതിനെ ചൊല്ലിയിട്ട് യുദ്ധം ആരംഭിച്ചു. അപ്പൊ യുദ്ധാവസാനം ആരാ ജയിച്ചത്? അർജുനൻ ജയിച്ചു. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? പാശുപതാസ്ത്രം എന്ന ദിവ്യമായിട്ടുള്ള അസ്ത്രം സമ്മാനിക്കുകയും ചെയ്തു. അതേപോലെ കാണ്ടകവനം ദഹിപ്പിച്ചപ്പോ ഇന്ദ്രനെതിരായിട്ടാണ് യുദ്ധം ചെയ്തിരുന്നത് അല്ലെ. ഇന്ദ്രൻ മഴ പെയ്യിച്ചു അഗ്നിയെ നശിപ്പിക്കാനായിട്ട്, അഗ്നിയെ തീർക്കാനായിട്ട്. പക്ഷെ ഇന്ദ്രൻ അവിടെ പരാജയപ്പെടുത്തി. അപ്പോഴെന്ത് ചെയ്തു? ഇന്ദ്രൻ അഭിനന്ദിക്കുകയും ദിവ്യായുധങ്ങളും എല്ലാം കൊടുക്കുകയും ചെയ്തൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അപ്പൊ ഇങ്ങനെ ദേവന്മാര്, പ്രധാനപ്പെട്ട 2 ദേവന്മാരാണ്. ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ ദേവന്മാരുടെ ദേവനാണ് അല്ലെ. പിന്നെ ഭഗവാൻ ആരാണ്? ശിവൻ. അതും ഏറ്റവും ത്രിമൂർത്തികളിൽ ഒരാളായിട്ട് വരുന്നതാണ് അല്ലെ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? നിന്നെ ആദരിക്കുകയുണ്ടായി, പുകട്ടുകയുണ്ടായി, ദിവ്യ ആയുധമൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ആ മഹാരഥന്മാര് നീ അവർ പോലും നിന്നെ നിസ്സാരനായി കണക്കാക്കും. നീ യുദ്ധരംഗത്ത് നിന്ന് പോയാലും നിന്റെ പ്രശസ്തിയെ അത് ബാധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അവാച്യാവാദാംശ ബഹൂൻ വിപദിഷ്യന്തി തവാഹിതാഃ നിന്ദന്താസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നുഖ്യം. അപ്പൊ ഇവിടെ പറയുന്ന ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ ഇവിടെ അവരാരും പറയത്തില്ല നീ അനുകമ്പ കൊണ്ടാണ് ഈ പോയതെന്നല്ലേ. അവരെല്ലാം നിന്റെ ദുർബലത, ഭയം കൊണ്ടാണ്, നിന്റെ ദൗർബല്യം കൊണ്ടാണ് നീ പോയത്, ഭയപ്പാട് കൊണ്ടാണ് പോയത്. ഹൃദയശുദ്ധിയെ കുറിച്ച് ആരും പറയത്തില്ല. കാരണം അത് മനസ്സിലിരിക്കുന്നത്. പുറമേ കാണുന്നതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ നീ ഇവിടെ യുദ്ധം ചെയ്യുന്നില്ല, അപ്പൊ നിന്റെ മനസ്സിലെന്താണെന്ന് പറയത്തില്ല, മനസ്സിലാകത്തില്ല. അവർ പറയും നീ പേടിച്ചോടിയതാ, പേടിത്തൊണ്ടനാണ് എന്നായിരിക്കും പറയുക. നിനക്ക് കഴിവില്ല യുദ്ധം ചെയ്യാൻ എന്നായിരിക്കും പറയുക എന്നാണ്. 37-ാമത്തെ ശ്ലോകം ഇവിടെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞു കുന്തിപുത്ര,
ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? 33 പറഞ്ഞു നീ പാപം ചെയ്യും അല്ലെ. അപ്പൊ നിന്റെ പേടി പാപം എന്നുള്ളത്. അപ്പൊ യുദ്ധം ചെയ്തില്ലെങ്കിലായിരിക്കും പാപം. ഇവിടെ 37 പറയുന്നു ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം. അപ്പൊ അവിടെ നിനക്ക് എൻജോയ്മെന്റ് കിട്ടും, അല്ലെങ്കിൽ നീ വിജയം നേടും, സാമ്രാജ്യം ഭരിക്കും. അപ്പൊ അവിടെയാണെങ്കിൽ സന്തോഷം. പിന്നെ എന്താണ് പറയുന്നത്? ഉറച്ച തീരുമാനം. 2.6 നമ്മൾ പഠിച്ചു. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് 7ാമത്തെ ശ്ലോകത്തിൽ കാർപ്പണ്യ ദോഷോ ബഹത സ്വഭാവക എന്ന് പറഞ്ഞത് അല്ലേ. എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കൂ, അങ്ങ് എനിക്ക് നേരായ, എനിക്ക് ശ്രേഷ്ഠമായത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? നീ തീരുമാനം എടുക്കൂ, ഉത്തിഷ്ഠ എന്ന് വെച്ചാൽ എഴുന്നേൽക്കൂ, നീ നിന്റെ ധർമ്മം ചെയ്യൂ, നിന്റെ കർമ്മം ചെയ്യൂ, അപ്പൊ അതിന് നിനക്ക് ഫലം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഫലേച്ഛയോടുകൂടി നീ എന്ത് ചെയ്യുക? ധർമ്മം ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ബോധപൂർവമായ മനോഭാവത്തില് വ്യത്യാസം വരുത്തുന്നു. അപ്പൊ അർജുനന്റെ ഭാവത്തില് ബോധത്തിലൊക്കെ വ്യത്യാസം വരുത്താനാണ് ഭഗവാൻ ഇവിടെ ശ്രമിക്കുന്നത്. ബോധപൂർവമായിട്ടാണ് ശ്രമം നടത്തുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. 38 സുഖദുഃഖ സമീകൃത്വ ലാഭാലാഭോ ജയാജയോ ജയാജയോ അജയോ തതോ യുദ്ധായ യുദ്ധസ്വ നൈവം പാപം അഭാപ്സ്യസി. അപ്പം എന്താണ്? ദ്വന്ദ്ങ്ങളിൽ നീ പെട്ടിരിക്കുകയാണ്. നീ ദ്വന്ദ്ങ്ങളില്ലാതെ സുഖദുഃഖം അല്ലെ, അത് രണ്ടിനെയും ഒരേപോലെ കാണൂ എന്നാണ് പറയുന്നത്. യുദ്ധത്തില് ജയിക്കുകയും പരാജയപ്പെടുകയും ഒക്കെ ചെയ്യും. ചിലപ്പോൾ ജയിച്ചെന്നിരിക്കും, ചിലപ്പോൾ പരാജയപ്പെടും. അപ്പൊ നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അപ്പൊ ഇവിടെ നമ്മള് സകാമ കർമ്മത്തിൽ നിന്ന് മാറി ഏതിലോട്ട് മാറുന്നു? ഫലേച്ഛ ഇല്ലാത്ത കർമ്മത്തിലേക്കാണ് നമ്മൾ 38ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നത്. അപ്പൊ നേരത്തെ 37 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്താണ്? സകാമ കർമ്മം അല്ലെ. അപ്പം ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ളത്. ഇവിടെ ഏതാണ്? അനൈഷ്കാമ്യ കർമ്മം, അതായത് ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മം ചെയ്യാനാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഇത് നമ്മൾ 2 ഘട്ടം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ 2ാമത്തെ ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ നീ എന്താണ്? നീ ഫലമൊന്നും ഇച്ഛിക്കണ്ട. സ്വർഗമാണോ, പരാജയമാണോ, വിജയമാണോ, സുഖം തരുമോ, ദുഃഖം തരുമോ എന്നൊന്നും നീ ചിന്തിക്കണ്ട. നീ എന്ത് ചെയ്താൽ മതി? യുദ്ധം ചെയ്താൽ മതി, മാത്രം മതി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. കുട്ടികളൊക്കെ പഠിക്കാൻ വേണ്ടി പഠിക്കുന്നു എന്നതുപോലെ നമ്മളും ഭക്തി ഇല്ലാതെ പഠിക്കുകയാണെങ്കിൽ നമ്മളും അതേപോലെയുള്ള പഠനമായിട്ട് മാറും. അപ്പൊ നമ്മൾ ഭക്തിയോടെയാണ് ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പഠിക്കേണ്ടത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യൂ. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. അപ്പൊ പാപം ഏൽക്കില്ല എന്നുള്ളതിന് ഒരു കാരണം കൂടെ പറയുന്നു. നീ നിഷ്കാമ്യ കർമ്മമായിട്ട് നിന്റെ ധർമ്മത്തെ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് ഏഷാതേ അഭിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ തിമാം ശൃണോ ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസിസേ. അപ്പൊ ഇവിടെ പറയുന്നതാണ്, ഇത് നമ്മള് ഇതുവരെ പഠിച്ചത് അനാലിസിസിലാണ്. നമ്മള് ഇതിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് അപഗ്രഥന പഠനമാണ് നടത്തിയത് അല്ലെ. ആ ജ്ഞാനത്തെയാണ് ഞാൻ ഇതുവരെ നിനക്ക് പറഞ്ഞു തന്നത്. ഇനി എന്താണ്? ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി പറയുന്നു. അതറിഞ്ഞിട്ട് നീ എന്താണ്? കർമ്മബന്ധങ്ങളിൽ നിന്ന് നിനക്ക് വിമുക്തനാകാം. എന്ന് വെച്ചാൽ എന്താണ്? പുണ്യ പാപ പ്രതികരണങ്ങൾ വരത്തില്ല. നമ്മളൊന്നും കാക്ഷിക്കാതെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിലെന്താണ്? പുണ്യപാപ ഫലങ്ങളൊന്നും നമുക്ക് വരത്തില്ല. അപ്പൊ അത് അങ്ങനത്തെ നിഷ്കാമ കർമ്മം നീ ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ദ്രിയാനുഭൂതിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ഇച്ഛിച്ചോ കൊണ്ടോ ചെയ്യണ്ട. ഏതാണ്? കർത്തവ്യം എന്ന നിലയ്ക്ക് നീ ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നേഹാഭിക്രമാനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പൊ ഇവിടെ പറയുന്ന നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കാം. അപ്പൊ അതിനിവിടെ പ്രഭുപാദർ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം അറിയുന്നതാണ്. അജാമിളൻ ചെറുപ്പമായിരുന്നപ്പോ എന്ത് ചെയ്തു?
ഒരുപാട് ഭക്തിയൊക്കെ ചെയ്തിരുന്നു. പിതാവിനെ പൂജകളിലെല്ലാം സഹായിച്ചിരുന്നു അല്ലെ. അങ്ങനെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴാണ് ഒരു വേശ്യാസ്ത്രീയെ, ഒരു യുവാവിനെ കണ്ടതും അതിൽ ആകൃഷ്ടനായതും. അങ്ങനെ ആ വേശ്യാസ്ത്രീയെ, കുടുംബം ഉപേക്ഷിച്ച് വേശ്യാസ്ത്രീയെ വിവാഹം കഴിക്കുകയും 10 പുത്രന്മാരുണ്ടാകുകയും അതിൽ അവസാനത്തെ പുത്രൻ 80 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. അപ്പൊ അത്രയ്ക്ക് ഭൗതികതയിൽ ലയിച്ചിരുന്നു എന്നാണ് അത് കാണിക്കുന്നത് അജാമിളൻ. പക്ഷെ എന്താണ്, ഈ 90 വയസ്സായപ്പോ എന്ത് വന്നു? മരണം വന്നു. അപ്പൊ മരണം വന്നപ്പോ ആരാണ് ഈ പാപങ്ങളുടെ ഫലമായിട്ട് ആരാണ് വന്നത്? 3 യമകിങ്കരന്മാർ വന്നു. കാരണം എന്താണ്? അദ്ദേഹം ചെയ്തതൊക്കെ കാമാർത്ഥങ്ങൾ, ഇതല്ല, പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു അല്ലേ. വാക്കുകൊണ്ടും പിന്നെ പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും, മനസാ വാച കർമ്മണ, അദ്ദേഹം എന്താ ചെയ്തിരുന്നത്? എല്ലാം പാപകർമ്മങ്ങളാണ് ആ സ്ത്രീയെ കണ്ടതിന് ശേഷം ചെയ്തത്. നീണ്ട കാലമാണ് അദ്ദേഹം അത് ചെയ്തത്. മറ്റൊരു 20-25 വയസ്സായിരുന്നപ്പം മുതൽ തുടങ്ങിയതാണ് ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നത്. അവരെ തൃപ്തിപ്പെടുത്താനായിട്ട് കൊള്ളയടിക്കുക, ആളുകളെ കൊല്ലുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തത്. പക്ഷെ ഇവർ വന്നപ്പോ യമകിങ്കരന്മാർ, ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് 3 യമകിങ്കരന്മാർ വന്നതെന്നാണ് പറയുന്നത്. ഏതുകൊണ്ടാ? മനസാ വാച കർമ്മണ ചെയ്തു, പാപങ്ങൾ ചെയ്തത് കൊണ്ട്. അതുകൊണ്ട് 3 പേര് വന്നു. ഇവരെ കണ്ട് ഭയന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? നാരായണ എന്ന് വിളിക്കുകയായിരുന്നു അല്ലെ. നാരായണൻ ആരാണ്? 10ാമത്തെ മകനാ, കൊച്ചുകുട്ടിയാണ് അല്ലെ. വളരെ ചെറിയ കുട്ടിയാണ്, 4-5 വയസ്സൊക്കെ ആയിട്ടുള്ളു ആ കുട്ടിക്ക്. അപ്പൊ ആ കുട്ടി വളരെ പെറ്റായിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ അവനെ എപ്പോഴും വിളിക്കും നാരായണ, നാരായണ, ഇങ്ങ് വായോ, നീ എവിടെയാണ്, ഇങ്ങ് വരൂ, ആഹാരം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും നാരായണനെ വിളിച്ചുകൊണ്ടിരിക്കും. നാരായണ അല്ലെ. അപ്പൊ 4 അക്ഷരങ്ങളാ അതിലുള്ളത്. അപ്പം ഭഗവാന്റെ പേര് വിളിച്ചപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ഭഗവാൻ ഉടൻ തന്നെ എന്താണ്, അദ്ദേഹത്തിന്റെ പാർഷദന്മാരെ അയച്ചു. 4 അക്ഷരങ്ങൾ ഉരുവിട്ടത് കൊണ്ട് 4 പാർഷദന്മാരെ അയച്ചു എന്നാണ് പറയുന്നത്. ഭഗവാനെ പോലെയുള്ള ശംഖചക്രം എല്ലാം ഉണ്ട്, സുദർശന ചക്രം ഒഴികെ. അപ്പൊ സുദർശന ചക്രം ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട് ഭഗവാനെ പോലെ തന്നെ 4 കരങ്ങളും ഒക്കെയുള്ള. അപ്പൊ അവരും വന്നിട്ട് നമുക്കറിയാം ആരുമായിട്ട് വാഗ്വാദം നടത്തി? യമദൂതന്മാരുമായിട്ട്. എന്താണെങ്കിലും അവസാനം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നീട്ടുന്നില്ല. എന്ത് ചെയ്തു? യമകിങ്കരന്മാർ പിന്തിരിഞ്ഞു പോയി. യമരാജാവിനോട് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ പറയുന്നു, ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്, എന്നെക്കാൾ വലിയ ഞാൻ അദ്ദേഹത്തിന്റെ വെറും സേവകനാണ്. എവിടെയാണോ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത് അവിടെ നിങ്ങൾ എത്തരുത്, അവിടെ പോകരുത്, അവിടെ നിങ്ങൾ അവരെ പിടിക്കേണ്ട, നാമം ഉച്ചരിക്കാത്തവരെ എല്ലാം പിടിച്ചുകൊണ്ട് വരൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്? നാമം ജപിച്ചപ്പോ എന്ത് ചെയ്തു? ഭഗവാന്റെ പാർഷദന്മാരെത്തി. പിന്നെ സ്വല്പം മാത്രമേ ചെയ്തുള്ളൂ പുണ്യകർമ്മം അല്ലെ. ഭഗവാനെ സേവിച്ചത് ചെറുപ്പകാലത്ത് മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ ഭഗവാൻ അതെല്ലാം കണക്ക് കൂട്ടി വെച്ചിരുന്നു, മറന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? ഭഗവാനെ വിളിച്ചപ്പോ എന്ത് ചെയ്തു? ഭഗവാൻ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുകയും പാർഷദന്മാരെ അയക്കുകയും പിന്നെ അദ്ദേഹത്തിന് ഒരു 2ാമത്തെ ചാൻസ് കൊടുക്കുകയും 12 വർഷം അദ്ദേഹം ഹരിദ്വാറിൽ, ഇത് തെക്കേ ഇന്ത്യക്കാരനാണ്, അദ്ദേഹം ഇവിടെ പോയി ഹരിദ്വാറിൽ 12 വർഷം ഭഗവാന് സേവ ചെയ്യുകയും അങ്ങനെ വൈകുണ്ഠത്തിൽ നിന്ന് വിമാനമെത്തി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ്. അപ്പൊ വൈകുണ്ഠത്തിൽ എത്താനായിട്ട് നാരായണൻ വൈകുണ്ഠവാസിയാണ് അല്ലെ, അവിടുത്തെ അധിപനാണല്ലേ നാരായണൻ. അപ്പൊ വൈകുണ്ഠത്തില് നാരായണന്റെ പദത്തിലെത്താനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് വ്യാവസായിക ബുദ്ധി രേഖ കുരുനന്ദന ബഹുശാഖ കനന്ദാശ ബുദ്ധയോറവ അവ്യവസായിന. അപ്പൊ ഇവിടെ വ്യവസായിക ബുദ്ധി എന്ന് പറയുന്നത് 1 പോയിന്റ് ഡിറ്റർമിനേഷൻ. ഡിറ്റർമിനേഷൻ എന്ന് വെച്ചാൽ ഉറച്ച തീരുമാനം അല്ലെ. ഇവിടെ അർജുനൻ ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ എന്താണ്? ഇവിടെ ഉറച്ച തീരുമാനം എടുക്കൂ. അതാണ് ഏതിലാണ്? 1 പോയിന്റ് പറയുന്നത് തീരുമാനം. ലക്ഷ്യം ഒന്നേ പാടുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ലക്ഷ്യം മാത്രമേ പാടുള്ളൂ. ആ ലക്ഷ്യമാണ് വ്യവസായിക വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. ആ ബുദ്ധി ഉപയോഗിച്ച് എന്ത് ചെയ്യുക? ഈ വഴിക്ക് പോകുന്നവർ
ഭക്തിമാർഗത്തിലോട്ട് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യം ഒന്ന് മാത്രം, ഭഗവാനെ സേവിക്കുക, ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. അതാണ് 1 പോയിന്റ് ഏതാണ് എയിം അല്ലെങ്കിൽ ഡിറ്റർമിനേഷൻ. നമ്മളെ പോലെ ചഞ്ചല മനസ്കരല്ല. മനസ്കരായാല് ഭഗവാനെ പ്രാപിക്കാൻ പറ്റത്തില്ല. അപ്പം കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി ആകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ നമ്മൾ എന്താണ്, നമുക്കിപ്പോ ഭഗവാനെ സേവിക്കണമെന്ന് തോന്നും. കുറച്ച് കഴിയുമ്പോൾ വേറെ ആകർഷകമായിട്ടുള്ള മറ്റെന്തെങ്കിലും. ഹരേ കൃഷ്ണ. മാലിന് ഞാൻ ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു. ഞാൻ 9:30 കഴിഞ്ഞിട്ട് വിളിക്കാം. അപ്പൊ എന്താണ്, അപ്പൊ നമ്മളിപ്പം ഭഗവാനെ ആരാധിക്കുന്നു, പൂജിക്കുന്നു. ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കുറെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നു. അപ്പൊ നമുക്ക് ശരിയായിട്ട് ഭഗവാനെ പൂജിക്കാൻ പറ്റുമോ, ആരാധിക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ശ്രദ്ധ ഒരേ ഒരു ലക്ഷ്യത്തിലാണെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ ലക്ഷ്യം നേടാൻ പറ്റുമോ, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ള ലക്ഷ്യം നേടാൻ, അല്ലെങ്കിൽ യഥാർത്ഥ ഭക്തിയിലോട്ട് വരാൻ സാധിക്കും. നമ്മുടെ മനസ്സിങ്ങനെ കാണുന്ന കാര്യങ്ങൾ, ആകർഷകമായ കാര്യങ്ങളിലേക്ക് ചഞ്ചലപ്പെട്ടു പോകുമ്പോ നമ്മുടെ എന്താണ്, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുക. അപ്പൊ നമുക്ക് ഒന്നും നേടാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ശ്ലോകം അതാണ് പല ശാഖകളോട് കൂടിയത്. അപ്പൊ നമ്മൾ പല കർമ്മങ്ങൾ ചെയ്യും. വേദങ്ങളിലൊക്കെ പറയുന്ന ഏതൊക്കെ പല പല പൂജകളും പിന്നെ ദാനങ്ങളും അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകും. നമുക്കിവിടെ ഭക്തി മാത്രം മതി, നാമജപം മാത്രം മതി അല്ലേ. അപ്പൊ അത് ചെയ്യാതെ നമ്മൾ വേറെ വേറെ ദേവതകളെയൊക്കെ ആരാധിക്കാനൊക്കെ പോകുമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് യാമിമാ പുഷ്പിതാം വാചം പ്രവദന്തി അഭിപച്ഛിതഃ വേദവാദരത പാർത്ഥാന്യസ്തീതിവാദിനഃ. അതും അടുത്തതും കാമാത്മന സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗേശ്വരഗതിം പ്രതി. അപ്പൊ എന്താണ് പറയുന്നത്, നമ്മൾ നമ്മൾ ഇവിടെ വേദങ്ങളെ കുറിച്ച് ഭഗവാൻ ആദ്യമായിട്ട് പറയുകയാണ്. വേദങ്ങളിൽ നമ്മളെ ആകർഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറയും അല്ലെ. പല പല പൂജകള്, വ്രതങ്ങൾ എടുക്കാൻ അങ്ങനെയൊക്കെ പറയും. അപ്പൊ അതിന്റെ പുറകെ പോയാല് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അത് ബുദ്ധികളായിട്ടുള്ളവരാണ് അതില് ആകർഷിതരാകുന്നത്. നമുക്ക് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ഇപ്പൊ നമുക്ക് ധനം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വീട് വെക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോ വീട് വെക്കുന്നതിന് ഇന്ന വ്രതം എടുത്തോളൂ എന്നൊക്കെ പറയും. നമുക്ക് ജോലി കിട്ടുന്നതിന് ഇന്ന വ്രതം എടുത്തോളൂ എന്നൊക്കെ ഏതിലും പറയും, വേദങ്ങളിൽ പറയും. അതനുസരിച്ച് നമ്മൾ പോയാല് നമുക്ക് എന്തേ കിട്ടുള്ളൂ, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെ നമുക്ക് കിട്ടൂ. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം ആകുന്ന ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് കിട്ടത്തില്ല. ഐശ്വര്യപൂർണമായ ജീവിതം ചിലപ്പോൾ കിട്ടിയേക്കും, അതൊക്കെ താൽക്കാലികമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധിയുള്ളവർ അത് മനസ്സിലാക്കും, അല്ലാത്തവർക്ക് അത് മനസ്സിലാകത്തില്ല. അപ്പൊ 44-ാമത്തെ ശ്ലോകം പറയുന്നു, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. അവിടെയും പറയുന്നു ഭൗതിക ഐശ്വര്യത്തിനും സുഖാനുഭവങ്ങളിലും ആസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന ഏതാവില്ല നിശ്ചയദാർഢ്യം. 1 പോയിന്റ് വ്യവസായാത്മിക ബുദ്ധി. ആ വാക്ക് പഠിച്ചു വെച്ചോണം. വ്യവസായാത്മിക ബുദ്ധി ഉണ്ടാകത്തില്ല. ഇതാണ് നമ്മൾ വേദങ്ങള് അതിന്റെ പുറകെ പോയാൽ നമുക്കെല്ലാം നഷ്ടപ്പെടും. നമ്മുടെ ഉറച്ച മനസ്സില്ലാതാവും. സമാധി എന്നൊരു വാക്ക് പറയുന്നു. സമാധി എന്ന് പറയുന്ന ഉറച്ച മനസ്സോടെ ഭഗവാനെ കുറിച്ച് മാത്രം എപ്പോഴും ചിന്തിക്കുന്നതിന്, അതിനെക്കുറിച്ച് ധ്യാനത്തിലെത്തുന്നത്, നമ്മൾ കൂടുതൽ സമയം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ ധ്യാനത്തിൽ ഇരിക്കുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടി മാത്രം ഭഗവാനെ എന്ത് ചെയ്യുന്നു, കൂടുതൽ നേരം നമ്മൾ എന്ത് ചെയ്യുന്നു, ധ്യാനിക്കുന്നു, ചിന്തിക്കുന്നു, സദാ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അതാണ് ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദന്തോ നിത്യ സത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. അപ്പൊ ഇവിടെ വേദങ്ങളിലും എല്ലാം എന്തിനെ കുറിച്ച് പറയുന്നു, അതനുസരിച്ചൊക്കെ പോകുമ്പം
വേദത്തിൽ പറയുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന ഏതനുസരിച്ചായിരിക്കും? നമുക്കിവിടെ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജന്മം എടുക്കുമ്പോൾ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മൾ സ്വാധീനം ചെലുത്താൻ തുടങ്ങും. ഏതൊക്കെയാണ് ത്രിഗുണങ്ങൾ? ഹരേ കൃഷ്ണ. സത്വരജ. ഓരോന്നിന്റെ സവിശേഷത പറയൂ. സത്വഗുണത്തിന്റെ സവിശേഷത എന്താണ്? ആ 10, 20, ചിലയിടത്ത് 20 പറയുന്നുണ്ട്, ചിലയിടത്ത് 26 ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും 1, 2 പറയും. വിനയം. വിനയം ഏറ്റവും വലിയ ഒരു പിന്നെ ഇതാണ്, ഗുണമാണ് അല്ലെ. പിന്നെ ഏതാണ്? ദ്വന്ദ്ങ്ങളിൽ പെടാതിരിക്കുന്നത് അല്ലെ. സുഖദുഃഖം നമുക്ക് എപ്പോ എന്ത് വന്നാലും നമ്മൾ ഒരേപോലെ നേരിടാം അല്ലെ. സുഖം വന്നാലും അധികം സന്തോഷമില്ല, ദുഃഖം വന്നാലും അധികം സന്താപവും ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ ഏതാണ്? അസമചിത്തത അല്ലെ. ഏതവസ്ഥയിലും നമ്മൾ എന്താണ്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് അല്ലെ. പിന്നെ ശരിയായിട്ടുള്ള ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നത്, അതെല്ലാം സത്വഗുണത്തിലുള്ളവര് ചെയ്യുന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ രജോ തമോ ഗുണങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ആണ് അതിനാണ് പ്രാധാന്യം വേദങ്ങൾ കൊടുക്കുന്നത്. അതനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. അർജുന, നീ ഈ ത്രിഗുണങ്ങളെ എന്ത് ചെയ്യണം? അതിജീവിക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ നിനക്ക് എന്താണ്, ത്രിഗുണാതീതനായാല് ശരിയായിട്ട് നിനക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ വ്യവസായാത്മിക ബുദ്ധി കിട്ടണമെങ്കിൽ നീ എന്താണ്, ഈ ത്രിഗുണങ്ങള് എന്ത് ചെയ്യണം? അതിജീവിക്കണം. അപ്പം നിനക്ക് ദ്വന്ദ്ങ്ങളിൽ, സുഖദുഃഖങ്ങളിൽ നിന്ന്, ഇപ്പം ഇവര് വധിക്കപ്പെട്ടാൽ നിനക്ക് ദുഃഖം വരും അല്ലെ, എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ സുഖദുഃഖ ചിന്തകളൊന്നും വരത്തില്ല. എനിക്ക് ആസ്വദിക്കാൻ എനിക്ക് കൂട്ട് വേണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നീ ചിന്തിക്കത്തില്ല. ലാഭനഷ്ടങ്ങളെ കുറിച്ചൊന്നും നീ ചിന്തിക്കത്തില്ല. നീ എന്താണ്, ഒരു മുക്താത്മാവായിട്ട് മാറും. എന്നുവെച്ചാൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോ തന്നെ, ഭൗതികതയിൽ നിൽക്കുമ്പോ തന്നെ, ഭൗതിക ലോകത്ത് നിൽക്കുമ്പോ തന്നെ എന്താണ്, ഭൗതികത നമ്മളെ സ്വാധീനിക്കുന്നില്ല. നമ്മൾ ഭഗവാനിലേക്ക് ആകൃഷ്ടരായിട്ട് മാറും. അതാണ് ഇത് പറയുന്നത് ജീവൻ മുക്ത എന്ന് പറയുന്നത്. അടുത്ത് പറയുന്നു, യാവാനർത്ഥവുതപാനേ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. 46-ാമത്തെ ശ്ലോകത്തില് ഇത് വേദങ്ങളെ, അവിടെ വേദങ്ങളും ഒരു കമ്പാരിസൺ തന്നെയാണ് വരുന്നത്. വേദങ്ങളെയും ഉപനിഷത്ത് എന്താണ്? വേദാന്തം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. വേദാന്തം എന്താണ്? വേദങ്ങളുടെ എന്താണ്? സാരാംശം അല്ലെ. സാരാംശം, അതായത് രഹസ്യമായിട്ടുള്ള, ഗുഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ് വേദാന്തങ്ങളിൽ പറയുന്നത് അല്ലെ. അതൊരു സാരാംശം തന്നെയാണ് വേദങ്ങളുടെ സാരാംശം. അപ്പൊ വേദങ്ങൾ ഏതുപോലെ ധാരാളം പഠിക്കാനുണ്ട്. അതേസമയം വേദാന്തം എന്ന് പറയുന്ന വേദത്തിന്റെ അന്ത്യഭാഗത്ത് വരുന്ന തത്വങ്ങളെയാണ്, വേദത്തിലെ കാര്യങ്ങളെ താത്വികമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതാണ്. അതിനെയാണ് നമ്മൾ ഉപനിഷത്ത് എന്ന് പറയുന്നത് അല്ലെ. ഉപനിഷത്ത് അത് ഗുരു ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്റെ ചെവിയിൽ അടുത്തിരുത്തി ചെവിയിൽ മന്ത്രിച്ചു കൊടുക്കുന്നതിനെയാണ് ഉപനിഷത്ത് എന്ന് പറയുന്ന വാക്കുകൊണ്ട് അതാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ ഏതാണ്? വേദങ്ങളിലുള്ള കാര്യം വേദങ്ങൾ മുഴുവൻ പഠിക്കാതെ തന്നെ ഉപനിഷത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ഉപനിഷത്ത് പഠിച്ചാൽ മതി. ഏതാണ്? വേദങ്ങളുടെ സാരം വേദങ്ങളിൽ നിന്ന് കിട്ടേണ്ടുന്നത് നമുക്ക് കിട്ടും. അപ്പൊ വേദങ്ങൾ എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? 2 തരത്തിലും വേദങ്ങൾ പറയുന്നുണ്ട്. ഭഗവാൻ 15:15 പറയുന്ന എന്താണ്? ഏതാണ്? എല്ലാ വേദങ്ങളും വേദാന്തവും എന്നാൽ രചിക്കപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ വേദങ്ങളും വേദാന്തവും ഒക്കെ ഞാനാൽ രചിക്കപ്പെട്ടതാണ്. അത് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് എനിക്ക് തന്നെയാണ് എന്നാണ് അവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏതാണ്? ആ വേദങ്ങൾ സർവസ്യ വേദം. ഏതാണ് ശ്ലോകം? 15-ാമത്തെ. ആർക്കെങ്കിലും ഓർമ്മയുണ്ട്? ഹൃദയനിവിഷ്ടം. അപ്പൊ അതാണ്. അപ്പൊ അപ്പൊ അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. 15:15. അപ്പൊ അത് പറയുന്നത് എന്താണ്? വേദങ്ങളും ഭഗവാൻ രചിച്ചതാണ്, വേദാന്തവും ഭഗവാൻ രചിച്ചതാണ്. ഭഗവാന് മാത്രമാണ് അത് യഥാർത്ഥത്തിൽ അറിയാൻ പറ്റുന്നത് എന്നാണ്. അപ്പൊ വേദങ്ങളുടെ സാരം വേദാന്തത്തിൽ കിട്ടും.
അതേപോലെ എന്നാൽ വേദാന്തത്തിലെ വേദാന്തം ഏതാണ് അവസാന വാക്കല്ല. കാരണം എന്താ, വേദാന്തം പഠിച്ചാൽ മാത്രം പോലെ നമ്മൾ ഭക്തിയിലെത്തണം എന്നാണ് പറയുന്നത്. ഭഗവാൻ അർജുനനോട് പറയുന്നത് എന്താണ്, വേദാന്തം പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്ത് വേണം, ഭക്തിയിലെത്തിയാലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. ഇവിടെ ഒരു ഉദാഹരണം, ഒരു കുളത്തിന്റെയും ഒരു ഏതാണ് വലിയ ജലാശയം എന്ന് പറയുന്നു. അപ്പൊ അത് വലിയ ജലാശയം, ജലസംഭരണി എന്ന് പറയുന്നു, അത് നമുക്ക് കിണറായിട്ട് കണക്കാക്കാം. അപ്പൊ ഒരു കുളവും ഒരു കിണറും, സംഭരണി എന്ന് പറയുമ്പോൾ വെള്ളം ശേഖരിച്ച് വയ്ക്കുന്ന ടാങ്ക് അല്ലെ. അപ്പം രണ്ടിന്റെ പർപ്പസ് ഒന്ന് തന്നെയാണ്. ഒരു വലിയ കുളത്തിലെ ജലം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം, അതുകൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് എന്തുകൊണ്ട് സാധിക്കും, ഒരു കിണർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടാങ്കിലെ വെള്ളം കൊണ്ടോ തന്നെ നമുക്ക് സാധിക്കും എന്നാണ്. അപ്പൊ വേദങ്ങൾ മുഴുവൻ പഠിക്കേണ്ട കാര്യമില്ല, പകരം വേദാന്തം പഠിച്ചാലും മതി. പക്ഷെ വേദാന്തവും മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ എന്തും വേണം, ഭക്തി ചെയ്യുകയും വേണം. നമുക്ക് യഥാർത്ഥ ഭക്തിയും ഉണ്ടാകണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, ഉൾപ്പൊരുൾ അറിഞ്ഞാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടുത്തെ ഉൾപ്പൊരുൾ എന്ന് പറയുന്നത് എന്താ, ഭഗവാനെ അറിയുക എന്നുള്ളതാണ് അല്ലെ. വേദങ്ങളുടെ ലക്ഷ്യം കാമ്യകർമ്മങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ ഏതാണ്, ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉപനിഷത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. അതാണ് ഉൾപ്പൊരുൾ. ഉപനിഷത്ത് എന്ന് പറയുന്ന വേദത്തിന്റെ ഉൾപ്പൊരുൾ. അപ്പൊ അതറിഞ്ഞാൽ മതി. അപ്പൊ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഭഗവാനെ അറിയുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പ്രഭുപാദർ അവിടെ ആ ഉദാഹരണമൊക്കെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തിജീവിതം മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ്. കർമ്മണ്യേവ അധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂർമാദേ സങ്കോഷ് അകർമ്മണി. അപ്പൊ ഇവിടെ പറയുന്നു, നീ എന്ത് ചെയ്യുക, നിന്റെ നിയതമായിട്ടുള്ള നിയത കർമ്മം എന്ന് വെച്ചാൽ നിനക്ക് നിന്നാൽ ചെയ്യാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നീ ക്ഷത്രിയനാണ്, അപ്പോൾ നിന്റെ ക്ഷത്രിയ ധർമ്മം എന്താണ്, യുദ്ധം ചെയ്യുക. അതാണ് നിന്റെ നിയത കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നിനക്ക് നിയത കർമ്മം അനുഷ്ഠിക്കാന് അധികാരമുള്ളൂ, അതിന്റെ ഫലം ഇച്ഛിക്കാനായിട്ട് നിനക്ക് അധികാരമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യുക, നീ ഫലം ഇച്ഛിക്കാതെ നിന്റെ ധർമ്മം ചെയ്യൂ. അതാണ് ഈ നിഷ്കാമ കർമ്മത്തിൽ വരുന്നത് അല്ലെ. അപ്പൊ ഫലം ഇച്ഛിക്കണ്ട, അതിന് നിനക്ക് അധികാരമില്ല. പക്ഷെ നിനക്ക് എന്തിനാണ് അധികാരമുള്ള, നിന്റെ ധർമ്മം ചെയ്യുക. അത് കാരണം നീ എന്ത് ചെയ്യൂ, നീ നിന്റെ ധർമ്മമായിട്ടുള്ള യുദ്ധം ചെയ്യൂ എന്ന് പറയുക. പിന്നെ പറയുന്നു, കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട, സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. നമ്മൾ വിചാരിക്കും, ഒരു വലിയ വീട് വെച്ചു, ഇത് ഞാൻ വെച്ചതാണ്, ഞാനാണ് പൈസ ഉണ്ടാക്കിയത്, ഞാനാണ് സ്ഥലം വാങ്ങിച്ച, ഞാനാണ് മേസ്തിരിയെ വിളിച്ചത് അല്ലെ, എല്ലാ കൽപ്പണിക്കാരനെ പണിക്കാരനെ ഒക്കെ വിളിച്ച് ഞാനാണ് ഇലക്ട്രീഷ്യന്റെ കൂടെ നിന്ന്. അപ്പൊ ഞാൻ അപ്പം ഇതെല്ലാം എന്റേതാണ്. നീ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം എന്താണ്, മേസ്തിരി എന്ന് പറയും, മേസ്തിരി വന്ന് പണി ചെയ്യുന്നു. അല്ലെങ്കിൽ എന്താണ്, അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സിമന്റ്, പിന്നെ മണല്, പിന്നെ ഏതാണ് ഇരുമ്പ് അല്ലെ, അതൊക്കെ ആരുടേതാണ്, അതൊക്കെ ഒന്നില് ഭഗവാൻ തന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് എടുത്ത കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ സിമന്റിന് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി എടുത്തതാണ്, മണ്ണ് ഭൂമിയിലേതാണ് അല്ലെ. അപ്പൊ നമുക്ക് അവകാശപ്പെടാനായിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഏതാണ്, ഒരു മേസനെ വിളിച്ച അയാൾക്ക് അത് ചെയ്യാനുള്ള ബുദ്ധി ആരാ കൊടുത്തത്, ഭഗവാൻ കൊടുത്തതാണ്. അല്ലെങ്കിൽ അയാൾ വേറെ ആരെങ്കിലും പഠിച്ചതായിരിക്കും, പഠിപ്പിച്ചു കൊടുത്തത് ആരാ, അയാൾക്ക് അതൊരു ഗുരുവാണ് അല്ലെ. അപ്പൊ ഗുരുവിന് എവിടെ നിന്ന് കിട്ടി, അതിന് മുമ്പേ ഉള്ള ഗുരുവിൽ നിന്ന് അല്ലെ. അപ്പൊ അതിങ്ങനെ കൈമാറി കിട്ടി. പിന്നെ നമ്മൾ വെള്ളം എടുക്കുന്നു, അതും പ്രകൃതിയുടേതാണ് അല്ലെ. അപ്പൊ എന്ത് സാധനമാണെങ്കിലും നമ്മുടേതെന്ന് പറയാനില്ല, നമ്മുടേതായിട്ടുള്ള സംഭാവന അതിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ചിലപ്പോ 1, 2, 5% കുറവ്, ബാക്കിയെല്ലാം മറ്റുള്ളവരുടേതാണ് എന്നാണ്. നമ്മൾ പാചകം ചെയ്യുമ്പോഴും സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന നമുക്ക് റെസിപ്പി, നമ്മുടെ സാധനങ്ങൾ, നമ്മൾ ഇതാണ് വെജിറ്റബിൾസ്, ഇതൊക്കെ കൃഷിക്കാരുണ്ടാക്കുന്നു, ലാൻഡിനോട് കടപ്പെട്ടിരിക്കുന്നു, സൂര്യനോട് കടപ്പെട്ടിരിക്കുന്നു, ചന്ദ്രനോട് കടപ്പെട്ടിരിക്കുന്നു, വായുവിനോട് കടപ്പെട്ടിരിക്കുന്നു അല്ലെ. പിന്നെ വരുണ ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ജലത്തിന് ഇന്ദ്രനോ വരുണനോ ആരാന്ന് വെച്ചാലും
പിന്നെ അങ്ങനെ ഏതാണ് പിന്നെ കൃഷി ചെയ്യുന്ന കൃഷിക്കാരനോട്, പിന്നെ അതെന്താണ് അതുണ്ടാക്കാൻ നമുക്ക് സഹായിക്കുന്ന റെസിപ്പിയോട്, പിന്നെ ഏതാ നമ്മൾ ഉപയോഗിക്കുന്ന തീയോട്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മളെ കടപ്പാടുകൾ ഒരുപാടാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഫലങ്ങളുടെ ഹേതു താനാണെന്ന് നീ കരുതണ്ട. അപ്പൊ ഇവിടെ ജയിച്ചാലും പരാജയപ്പെട്ടാലും നിനക്കത് നിന്നെ ബാധിക്കുന്നില്ല. നീ നിന്റെ കർമ്മം ചെയ്യൂ, ഞാനാണ് ചെയ്തതെന്ന് നീ വിചാരിക്കണ്ട, അവരെ വധിച്ചത് ഞാനാണെന്ന് നീ ഒരിക്കലും പറയണ്ട. അത് എന്നിട്ടെന്താണ് സ്വകർമ്മം അനുഷ്ഠിക്കാതെ ഒഴിയാനും പാടില്ല. അപ്പൊ എന്താണ് ചിലപ്പോ വിചാരിക്കും ഇതൊന്നും എന്റേതല്ല എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ എന്തിനു ചെയ്യുന്നു എന്ന് വിചാരിക്കും. അതും പാടില്ല, നീ നിന്റെ കർമ്മം ചെയ്യണം എന്നാണ്. കാരണം എന്താ, ഇത് കർമ്മഭൂമിയാണ് അല്ലേ ഭൂമി. നമുക്ക് ചെയ്തേ പറ്റൂ. നമുക്ക് ജീവിക്കണമെങ്കിൽ 2 നേരമെങ്കിലും ആഹാരം കഴിക്കണമെങ്കിൽ നമ്മള് കർമ്മം ചെയ്തേ പറ്റൂ എന്നാണ്. യോഗസ്ഥാകുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ സിദ്ധോ സമാഭൂത്വ സമത്വം യോഗമുച്യതേ. അപ്പൊ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്ന അത് ഇവിടെ അപഗ്രഥനാത്മകമായ അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ബുക്കിൽ നോക്കി വായിക്കുന്നതുകൊണ്ട് ഞാൻ സ്ലൈഡ് മാറ്റാൻ മറന്നു പോകുന്നതാണ്. കർമ്മബന്ധങ്ങളിൽ വിമുക്തനാകാം. എന്താണ് ആത്മജ്ഞാനത്തിന് വികസത്താൽ മോചനം ലഭിക്കുന്നു. ഇതിൽ വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. നഷ്ടമോ ലാഭമോ ഉദ്യമത്തിലില്ല, വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം. അത് നമ്മൾ ആരുടെ പറഞ്ഞു, ആരുടെ ഉദാഹരണം പറഞ്ഞത്? ഞാന് ആരെ ഉദാഹരണം പറഞ്ഞത്? ഹരികൃഷ്ണാവൊക്കെ മറന്നുള്ളത് ആരാണ്? വേശ്യശ്രീയെ കണ്ടപ്പോ ശ്രദ്ധ മാറിപ്പോയത്? അജാമിളൻ. കഥ കേൾക്കുമ്പോ കാര്യം മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഏതാണ് ഇത് പറയുന്നത് പ്രക്രിയ ആരംഭിച്ചിട്ട് പൂർത്തിയായില്ലെങ്കിലും ഫലങ്ങൾക്ക് കുറവില്ല. കാരണം എന്താ, അജാമിളന്റെ അതിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇടയ്ക്ക് ഭക്തി നിന്ന് പോയല്ലേ, പക്ഷെ അവസാനം എന്താണ് വൈകുണ്ഠത്തിൽ പോകാൻ പറ്റിയല്ലേ. അതാണ് അപൂർണമായ പരിശീലനത്തിന് മോശം ഫലങ്ങളൊന്നുമില്ല. അപ്പൊ എപ്പോഴാണെങ്കിലും അന്തിമമായിട്ട് നമുക്ക് എന്താണ് ഭഗവാനെ പ്രാപിക്കുക അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തെത്തുക തന്നെ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിശ്ചയദാർഢ്യത്തെ കുറിച്ച് പറഞ്ഞു, ദൃഢനിശ്ചയമില്ലാത്തവരുടെ പല ശാഖകൾ അത് പറഞ്ഞു. ഭൗതിക വേദങ്ങളുടെ കാര്യമാണ്. ഭൗതിക ഐശ്വര്യത്തിന് സുഖാനുഭവങ്ങളിലാണ് വേദങ്ങൾ അല്ലെ പറയുന്നത്. അപ്പൊ നമുക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ഭാവാർത്ഥം പ്രതിപാദയുടെ ബുക്ക് നോക്കി തന്നെ വായിച്ച് എഴുതണം. കാരണം സ്ലൈഡിൽ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ പോരാ നമുക്ക്. പിന്നെ ഏതാണ് സ്വർണം എടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് ഉണ്ടാകുന്നു. ഉപനിഷത്ത് പഠിച്ചാല് അതേസമയം നമ്മൾ ഭഗവാനെ തന്നെ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഹരികൃഷ്ണ ആവശ്യം. പിന്നെ അല്ലയോ ധനഞ്ജയ, തെറ്റായ ബുദ്ധി അപജയം കൊണ്ടുവരുന്നു. നമുക്ക് ഏതാണ് നാശം അപജയം എന്ന് വെച്ചാൽ നാശം കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. ഏതാണ് അല്ലയോ ധനഞ്ജയ, ജിഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം എന്ന് വെച്ചാൽ മോശമായ തരത്തിലുള്ള അതാണ് കർമ്മങ്ങളെല്ലാം, നീചമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാന് ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഇന്നലെ കൃപണൻ പറഞ്ഞു ഏതാണ് മൈസർ അല്ലെ, എന്താണ് പിശുക്കാൻ എന്ന് പറഞ്ഞു. കാരണം എന്താണ്, അവർക്ക് അറിയാവുന്ന വിദ്യയും ബുദ്ധിയും ഒന്നും ഉപയോഗിക്കാതെ ഇപ്പൊ അർജുനനതല്ലേ ചെയ്യാൻ പോയത്. അപ്പൊ അതുപോലെ ആകും എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇവിടെ അടുത്ത് ഞാൻ ഏതാ വായിച്ചത്? 48 വായിച്ചായിരുന്നു കൃഷ്ണ. നമ്മളെന്തായാലും സ്ലൈഡ് 49 വന്നിട്ട് 48 യോഗസ്ഥാകുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ അസിദ്ധോ സമോ ഭൂത്വാ സമത്വം യോഗമുച്യതേ. സിദ്ധ അസിദ്ധോ എന്ന് തന്നെ വായിക്കണം. ഹരികൃഷ്ണ. അല്ലയോ അർജുന, ധനഞ്ജയൻ ധനത്തെ സംഭരിച്ചവൻ അല്ലെ, രാജസൂയത്തിന് വേണ്ടിയിട്ട് അശ്വമേധത്തിനൊക്കെ വേണ്ടി ധനം സമ്പാദിച്ച് യുധിഷ്ഠിരന് കൊടുത്തതാണ് ധനഞ്ജയൻ അല്ലെ, ധനത്തെ ജയിച്ചവൻ എന്നാണ്. അപ്പൊ അർജുന അപജയങ്ങളെ കുറിച്ച്, ജയിക്കുകയും പരാജയം പെടുന്നതിനെ കുറിച്ച് അതിനോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ യോഗയെ കുറിച്ച് പറയാണ് ഇവിടെ ചെയ്യുന്നത്. എന്താണ് യോഗ?
അതായത് കൃഷ്ണാവബോധത്തിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനം നേടി ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് നമ്മൾ എന്ത് പറയുന്നു, യോഗ എന്ന് പറയുന്നു. അപ്പൊ എന്താ, കൃഷ്ണാവബോധത്തിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ സാധിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്ന യോഗ. 4 യോഗ നമ്മൾ പഠിച്ചു: കർമ്മയോഗ, ജ്ഞാനയോഗ, ധ്യാനയോഗ, ഭക്തിയോഗ, അല്ലെ? അപ്പൊ ഈ 4 യോഗകളുണ്ട്. ഇതിലെല്ലാം കൂടെ നമുക്ക് പോകാം. ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയോഗ. ഭക്തിയോഗയിൽ ബാക്കി 3 യോഗകളും വരും. ഭക്തി എന്ന് പറയുമ്പോൾ സ്നേഹത്തോടെ, പ്രേമഭാവമാണ്, അല്ലെ? ഗോപികമാർക്കൊക്കെ ഉണ്ടായിരുന്ന പ്രേമം. നമ്മൾ 9ാമത്തെ ഘട്ടം എന്ന് പറയുന്ന ഭാവം പ്രേമം, അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പ്രേമത്തിലെത്തി നമ്മൾ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ അതിൽ ജ്ഞാനം വരും. എങ്ങനെ ജ്ഞാനം വരും? ഭഗവാൻ എന്താണ്, നമ്മൾ എന്താണ്, ആത്മാവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഭഗവാനെ നമ്മൾ പ്രേമിക്കുന്നത്, അല്ലെ? അപ്പൊ അവിടെ ജ്ഞാനമുണ്ട്. പിന്നെ ഏതാണ്? ധ്യാനമുണ്ട്. എന്ന് വെച്ചാൽ ഡീപ്പ് മെഡിറ്റേഷൻ. അപ്പൊ നമ്മൾ ഭഗവാൻ എന്താണെന്ന് അറിയുന്നു. നമ്മൾ ആത്മാക്കളാണ്, ഭഗവാന്റെ ഏതാണ് അംശമാണ് എന്നറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഭഗവാനെ കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിക്കും. നമ്മുടെ ഏതാണ്, നമ്മൾ അണു, ഭഗവാൻ വിഭു, അല്ലെ? അപ്പൊ ആ വിഭുവിനെ കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. അടുത്ത കർമ്മം. നമ്മൾ എന്താണ് ഇപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞത് എന്താണ്? നിഷ്കാമ കർമ്മം. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഫലം ഇച്ഛിക്കാതെ നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നു, അല്ലെ? ഓരോ ഘട്ടത്തിലുള്ളവരും അത് ചെയ്യും. ഗൃഹസ്ഥാശ്രമികൾ ചെയ്യും, പിന്നെ വാനപ്രസ്ഥർ ചെയ്യും, പിന്നെ ബ്രഹ്മചര്യത്തിലുള്ളവർ ചെയ്യും. അവരുടെ പഠനം എന്ന് പറയുന്നത് അവരുടെ കർമ്മമാണ്. ഗൃഹസ്ഥാശ്രമികൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്ത് തന്നെയാണ്? അതും ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഭക്തിയിലെത്തിയവർ ചെയ്യുന്നത് അതും ഏത് തന്നെയാണ്? കർമ്മം. ഇപ്പൊ ടീച്ചേഴ്സ് കുട്ടികളെ പഠിപ്പിക്കുന്നതും എന്താണ്? നമ്മുടെ കർത്തവ്യമാണ്, അല്ലെ? അപ്പൊ ഓരോന്ന് ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നതും നമ്മുടെ കർത്തവ്യം. പക്ഷെ ഓഫീസിൽ പോയി ജോലി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, അവിടെ ചിലപ്പോൾ നമുക്ക് സ്നേഹവും പ്രേമവും ഒന്നും കാണത്തില്ല. നമ്മളെ കർത്തവ്യം എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യും. കുട്ടികളെ ചിലപ്പോൾ പ്രേമിച്ചെന്നിരിക്കും, സ്നേഹിച്ചെന്നിരിക്കും, അല്ലെ? സ്നേഹം കാണും. കുട്ടികൾ മക്കളായിട്ട് തന്നെ കണക്കാക്കി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ബാക്കി പല തൊഴിലിലും എന്താണ്, ഏത് കാണത്തില്ല? ഈ സ്നേഹഭാവം കാണത്തില്ല. അത് ഏതിൽ മാത്രമേ കാണൂ? ഭക്തിയോഗയിൽ മാത്രമേ കാണൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഭക്തിയോഗം ചെയ്താല് ജ്ഞാനയോഗവും കർമ്മയോഗവും പിന്നെ ധ്യാനയോഗവും അതിൽപ്പെടും. മനസ്സിലായല്ലോ? പക്ഷെ മറ്റു യോഗകളിൽ ഏത് കാണത്തില്ല? ഈ പ്രേമഭാവം കാണത്തില്ല. അത് ഭക്തിയോഗ ചെയ്യുമ്പോഴേ കാണുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാ ശ്ലോകം അതാ പറയുന്നത്. അപ്പൊ യോഗ എന്നുള്ളതിനെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നു. അവിടെ സമചിത്തതയോടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നീ എന്താണ്, ജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാതെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. അതാണ് സമചിത്തത എന്ന് പറയുന്നത്. നമ്മൾ ദ്വന്ദ്ങ്ങളില്ലാതിരിക്കുന്ന അവസ്ഥയാണ് സമചിത്തത. അടുത്തത് പറയുന്നു, ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണം അന്വേഷ കൃപണഫല ഹേതവഹ. ഇവിടെ പറയുന്നു, അല്ലയോ ധനഞ്ജയ, ധനത്തെ ജയിച്ചവനെ, വീണ്ടും പറയുന്നു, ജുഗുത്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ഈ വേണ്ടാത്ത ചീത്ത ആയിട്ടുള്ള ചിന്തകളും അങ്ങനെയുള്ളതൊന്നും വരത്തില്ല. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ എന്താണ്, ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ള കർമ്മങ്ങൾ ഒന്നും നമ്മൾ ചെയ്യത്തില്ല. ഫലേച്ഛ കൂടാതെ ചെയ്യൂ. ഭഗവാനെ തൃപ്തിപ്പെടുത്തുക മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. ആ ബോധത്തോടെ ഭഗവാന് ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. എന്നുവെച്ചാൽ ഫലം ഇച്ഛിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവർ ഏതാണ്, പിശുക്കരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ബുദ്ധിയോ അതെല്ലാം ഏതിനു വേണ്ടിയിട്ട് ഫലം കിട്ടുമോ എന്ന് നോക്കും, അല്ലെ? ഇന്ന കാര്യം ചെയ്താൽ, ഇന്ന ജോലി ചെയ്താൽ അതിന് എന്ത് ഫലം കിട്ടും എന്ന് വിചാരിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ നേരെ നമ്മുടെ കർമ്മം ചെയ്യത്തില്ല. അപ്പൊ അവിടെ എന്ത് പ്രതികരണം ഉണ്ടാവും?
നല്ല ജോലിയാണെങ്കിൽ പുണ്യം കിട്ടും, മോശമായിട്ടാണെങ്കിൽ അതിന് പാപവും കിട്ടും. അപ്പൊ അവിടെ എന്ത് ഫലം കിട്ടുമെന്ന് വെച്ച് നോക്കി നമ്മൾ ചെയ്യുമ്പം അത് നമ്മളെ ഏതാണ് പുണ്യപാപ പ്രതികരണങ്ങൾക്ക് ഇടയാകും. അപ്പൊ നമ്മൾ വീണ്ടും ജനിച്ചും മരിച്ചു ഇരിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണം പറയുന്നു. മരുഭൂമിയിൽ ഒരു മൃഗം മരീചികയെ പിന്തുടരുമ്പോൾ അവർ അതിനെ സമീപിക്കുമ്പോൾ അപ്പോഴേക്ക് അത് പിൻവാങ്ങുന്നു. നമുക്കറിയാം, നമ്മളിവിടെ മരുഭൂമി പോകാണ്ട് നമ്മൾ നട്ടുച്ചയ്ക്ക് നല്ല വെയിലുള്ള ദിവസം വണ്ടി ഓടിച്ച് പോകുമ്പോഴും നമുക്ക് തോന്നും ഇല്ല, ജലം കിടക്കുന്നു എന്ന് തോന്നൂല്ലേ? അതാണ് ഇവിടെ മരീചിക എന്ന് പറയുന്നത്. ജലമുണ്ടെന്ന് തോന്നും. നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് ജലത്തെ വരുന്നത് എപ്പോഴാണ്? മരുഭൂമിയിൽ പോകുമ്പോഴാണ് അല്ലെ? വെള്ളം ദാഹിച്ച് വലയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വെള്ളം ഉണ്ടെന്ന് വിചാരിച്ച് പോകുമ്പോൾ വെള്ളമില്ല. അതുപോലെയാണ് നമ്മുടെ ഭൗതിക സുഖങ്ങൾ എന്ന് പറയുന്നത്. പിശുക്കൻ ഇന്ദ്രിയ ആസ്വാദനം തേടുന്നു, താൽക്കാലിക ഫലങ്ങളുടെ പിന്നാലെ പാഴാക്കുന്ന സമയം പാഴാക്കുന്നു. ഇത് കൂടുതൽ അടിമത്തത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ അതിന്റെ പുറകെ നമ്മൾ ഏതാണ് ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് ക്രോധവും അല്ലെ ഒക്കെ ഉണ്ടാകുന്നു അല്ലെ? നമ്മൾ പല പല കാര്യങ്ങൾ അതിന്റെ പുറകെ വരുന്നു. അങ്ങനെ നമുക്ക് നാശം സംഭവിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതൊന്നും ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സമചിത്തതയോടെ ഭഗവാന് വേണ്ടിയിട്ട് ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങൾ, നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യണം. അതാണ് മരീചിക പോലെയാണ് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ള ഭൗതിക കർമ്മങ്ങൾ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ദൂരെ നാഹവരം കർമ്മ യുദ്ധി ബുദ്ധിയോഗാത് ധനഞ്ജയ ബുദ്ധോ ശരണം അന്വേഷ കൃപണാഫലം ഭേദവഹ. അപ്പൊ ഇപ്രകാരം എന്താണ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ഏതാണ് ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ എവിടെ എത്തുന്നു? ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നു. ഭൂമിയിലെ കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ 51-ാമത്തെ ശ്ലോകം 50 മുതൽ നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസ്വ കൗശലം കർമ്മസു കൗശലം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന ഭക്തി ഹരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന? കർമ്മകുശലതയാണ് യോഗം. കർമ്മകുശലത എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിഷ്കാമ കർമ്മത്തിലൂടെ ഭക്തിയുടെ സേവനത്തിലൂടെ ചെയ്യുക, ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുക. അതാണ് ഏതെന്ന് പറയുന്ന യോഗ അല്ലെ? യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? നമ്മൾ ഭഗവാൻ എല്ലാം സമർപ്പിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് എന്തുണ്ടാകുന്നില്ല? പുണ്യപാപ ഫലങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ജനന മൃത്യു എന്നുള്ള ആ ചക്രത്തിലൂടെ പിന്നെയും പോകേണ്ടി വരത്തില്ല. അപ്പൊ ഇവിടെ 51-ാമത്തെ വായിച്ചു. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം തെക്ത മനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്തി അനാമയം. ഹരേ കൃഷ്ണ. 51-ല് ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ എന്ത് ചെയ്തു? ഭൗതിക ലോകത്തിൽ നിന്ന് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേർന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 51-ാമത്തെ ശ്ലോകത്തില്. കൃഷ്ണ. 52-ല് എന്ത് പറയുന്നു? യഥാ തേ മോഹ കലിലം ബുദ്ധിർവതി തരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. അപ്പൊ ഇവിടെ ബുദ്ധി വ്യാമോഹമാകുന്ന നികിത വനത്തെ എന്ത് ചെയ്യുന്നു? പിന്നിട്ട് കഴിയുമ്പോൾ തരിഷ്യതേ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും എന്ന്. അപ്പൊ നമ്മുടെ ഉദാസീനത എന്ന് ഇവിടെ പറയുന്ന നമുക്ക് എന്താണ്? ഭൗതികതയിലൂടെ ഒരു ആകർഷണവും ഇല്ലാതായി തീരും. അതാണ് ഉദാസീനത അല്ലെ? അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ചില ദിവസം നമ്മൾ എന്താണ്? ഒന്ന് മടിച്ചിരിക്കും അല്ലെ? ആ മടിയാണ് ഇവിടെ ഉദാസീനത. എന്തിനാണ് ഇവിടെ മടി? ഭൗതിക കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തയ്ക്ക് മടി. അതായത് നമുക്ക് അതിനോട് ആസക്തിയില്ല. നമുക്ക് ആരോട് ആസക്തിയാണ് ഉണ്ടാകുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ആസക്തി, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാനുള്ള ആസക്തി. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതാണ്? വ്യാമോഹം, ബുദ്ധി. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും അല്ലേ? അപ്പൊ നമ്മുടെ ബുദ്ധി ശരിയായിട്ടുള്ള രീതിയിൽ
പ്രവർത്തിക്കത്തില്ല. അപ്പൊ നമുക്ക് എന്താണ്? മായയാകുന്ന മോഹമാണ് ഉണ്ടാകുന്നത്. വേണ്ടാത്ത തെറ്റായ മോഹങ്ങളാണ് ഉണ്ടാകുന്നത്, അല്ലെ? വ്യാമോഹം അതൊരു നിബിഡ വനമായിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും ഒരു അറുതി വരത്തില്ല, അല്ലെ? ഒന്നിനു മീതെ ഒന്നായിട്ട് നമുക്ക് ഇങ്ങനെ ആഗ്രഹം ചങ്ങല പോലെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയാണ്. ആ ചങ്ങലയെ പിന്നിട്ട് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിച്ചാൽ, ഇന്ദ്രിയ ആസ്വാദനം നമുക്ക് വേണ്ട എന്ന് വയ്ക്കാൻ നമുക്ക് സാധിച്ചാൽ, ഭഗവാനെ മാത്രം ലക്ഷ്യമാക്കാൻ നമുക്ക് പറ്റിയാൽ എന്ത് ചെയ്യുന്നു? കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അവരത് പറഞ്ഞു, അവരിത് പറഞ്ഞു എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയത്തില്ലേ, അല്ലെ? നമ്മൾ ഓരോ ദിവസവും നമ്മൾ അതിനെക്കുറിച്ച് പറയും. ആ കുട്ടി അത് പറഞ്ഞു, അല്ലെങ്കിൽ ആ ടീച്ചർ അത് പറഞ്ഞു, അല്ലെങ്കിൽ അയൽവാസി അത് പറഞ്ഞു, അല്ലെ? ബന്ധു അത് പറഞ്ഞു എന്നുള്ള. അപ്പൊ നമ്മൾ ഏതവസ്ഥയിലെത്തും? ആരെന്തോ പറഞ്ഞോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് നമ്മൾ വിചാരിക്കും. അപ്പൊ ആരെന്ത് പറഞ്ഞാലും അതിന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ചെവി കൊടുക്കത്തില്ല എന്നാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അതാണ് ഉദാസീനത. അപ്പൊ ഇവിടെ ഫലങ്ങളിൽ ഉദാസീനനായി പ്രവർത്തിക്കുമ്പോൾ എന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ എനിക്ക് ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കും. എപ്പോഴാണോ ഞാൻ ആത്മാവിനെ കുറിച്ച് അറിയുക എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. അത് 54-ാമത്തെ ശ്ലോകം. നമുക്ക് 53-ൽ നിന്ന് നടത്താം. ശ്രുതി വിപ്രതിപന്നാതേ യഥാസ്യതി നിശ്ചലാം സമാധൗ അചല ബുദ്ധി തഥാ യോഗം അവാപ്സ്യസി. അപ്പൊ 53-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, ഹരേ കൃഷ്ണ, എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ സാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ അതാണ് പറയുന്ന അർജുനന്റെ അടുത്ത് പറയുന്നു, നീ എന്താണ് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ഇന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളും, ഇന്ദ്രിയ ആസ്വാദനാണ്. അവരെ വധിക്കുമ്പോ എനിക്ക് ദുഃഖം വരും എന്ന് പറയുന്നത് ഒരു ഇന്ദ്രിയ ആസ്വാദനാണ്, അല്ലെ? മനസ്സിൽ വരുന്ന ഇന്ദ്രിയ ആസ്വാദനാണ്. എനിക്ക് രാജ്യം കിട്ടുമെന്ന് വിചാരിക്കുന്നത് ഇന്ദ്രിയ ആസ്വാദനമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ എന്ത് ചെയ്ത് നീ തള്ളിക്കളയുക. പിന്നെ വേദങ്ങളെ കുറിച്ച് പറഞ്ഞായിരുന്നു. വേദങ്ങളിൽ പറയുന്ന ഇതാണ് ആ കാര്യങ്ങൾ. നീ അത് ചെയ്യൂ, ഇത് ചെയ്യൂ, ആ വ്രതം എടുക്കൂ, ഈ വ്രതം എടുക്കൂ, ആ പൂജ ചെയ്യൂ, ഈ പൂജ ചെയ്യൂ. നമ്മൾ ഒരുപാട് പൂജകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, അല്ലെ? അപ്പൊ അതിനാണ് പറയുന്നത്. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് എന്ത് ചെയ്യുക? ആത്മസാക്ഷാത്കാരത്തിനായി എന്താന്ന് വെച്ചാല് സ്വന്തം ആത്മാവിൽ സന്തോഷം കണ്ടെത്തുക എന്നാണ്. ആത്മാരാമ എന്ന് നമ്മൾ പറയും. നമ്മുടെ ആത്മാവിൽ തന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നതിനെയാണ് ഏത് പറയുന്നത്? ആത്മാരാമ. അപ്പോഴാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ നമ്മൾ ആധ്യാത്മിക തലത്തിലേക്ക് പോകും. അപ്പൊ ഭൗതികതയിൽ നിന്ന് അർജുനൻ എവിടേക്ക് പോകുന്നു? ആധ്യാത്മിക തലത്തിലേക്ക് ഭഗവാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഈ നിഷ്കാമ കർമ്മത്തിലൂടെ ചെയ്യുന്നത്. അങ്ങനെ നീ എത്തിച്ചേരുകയാണെങ്കിൽ നിനക്ക് എന്ത് ചെയ്യുന്നു? ദിവ്യ അവബോധം കൈവരിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ നീ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ എത്തിക്കഴിഞ്ഞാൽ നിനക്ക് എന്ത് കിട്ടുന്നു? ദിവ്യമായ ഭഗവാനെ കുറിച്ചുള്ള ബോധം നിനക്കുണ്ടാകുന്നു, കൃഷ്ണാവബോധം ഉണ്ടാകുന്നു. അപ്പൊ നീ എന്താണ്? ജയിച്ചു കഴിഞ്ഞവനായിട്ട് മാറും, അല്ലേ? ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ അല്ലെങ്കിൽ ആ പാതയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പല പല സംശയങ്ങളും ഈ 2-ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഖണ്ഡിച്ചു കളഞ്ഞു, അല്ലെ? അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ ഖണ്ഡിച്ചു കഴിഞ്ഞു. അപ്പൊ എങ്ങനെയാണ്? ഇനി അർജുനന് യുദ്ധം ചെയ്തേ മതിയാവൂ എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തി. അപ്പം ബുദ്ധിയോഗയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കർമ്മ പ്രതികരണങ്ങൾ ഉണ്ടാവില്ല, പുണ്യവും പാപവും ഒന്നും ഇല്ല, ജന്മമരണ ചക്രം ഒന്നും ഇല്ല. പിന്നെ അതിൽ നിന്നൊക്കെ മോചനം കിട്ടുന്നു. പിന്നെ ഏതാണ്? വേദത്തില് പറയുന്ന കാര്യങ്ങൾ അനുഷ്ഠിക്കാനായിട്ടുള്ള താല്പര്യം വരത്തില്ല. പിന്നെ ഏതാ വരുന്നത്? ഭഗവാനുമായി ശാശ്വത ബന്ധം സ്ഥാപിക്കാൻ യോഗയിൽ, അല്ലെ? വരാനായിട്ട് ഏതാ? ഭക്തി യോഗയിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്ഥിതപ്രജ്ഞർ. ആരെന്തോ പറഞ്ഞാലും കേട്ടാലും ഒന്നും അത് നമ്മളെ ബാധിക്കുന്നില്ല. നമ്മുടെ ചെവി അടഞ്ഞിരിക്കുകയാണ്, ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ കേൾക്കുന്നില്ല എന്നാണ്. അതാണ് സ്ഥിതപ്രജ്ഞൻ, സമചിത്തൻ എന്നാണ്. ആ ആളാണ്
സമാധി ആകാനായിട്ട് യോഗ്യൻ. സമാധി എന്ന് പറയുമ്പോൾ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആളാണ് അവിടെ സമാധിസ്ഥൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ എന്താണ്? എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുന്നേറി അതിൽ നിന്നൊക്കെ വിട്ട് എന്താണ് ചെയ്യുമ്പോ, യുദ്ധം ചെയ്യുമ്പോ അതെങ്ങനെയാണ്? ഫലം ഇച്ഛിക്കാതെ നിന്റെ കർത്തവ്യം എന്ന നിലയ്ക്ക് നീ കർമ്മം ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഈ സങ്കടങ്ങളിൽ നിന്നും നിന്റെ സംശയങ്ങളിൽ നിന്നെല്ലാം വിമുക്തമാകാം. നിനക്ക് എന്ത് കിട്ടും? ആത്മസാക്ഷാത്കാരം ലഭിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ കീ ജയ്. ഗുരു മഹാരാജ് കീ ജയ്. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 2 പ്രാവശ്യം കൂടെ ചൊല്ലിട്ടുള്ളൂ. ഹരേ രാമ രാമ